ഈ ശ്ലോകം പറയുന്നത് നമ്മളാണ് എല്ലാതും ചെയ്യുന്നത് എന്നുള്ളതാണ്. അതിനെ നമുക്കൊന്നും കൂടെ തിരുത്തി തരാണ് ഈ ശ്ലോകത്തിലൂടെ. നമ്മളല്ല, നമുക്ക് ചെയ്യണമെങ്കിൽ പെർമിഷൻ വേണം. അത് ഭഗവാനാണ് തരുന്നത്. അത് എന്തുകൊണ്ട് ഭഗവാൻ തരുന്നത്? ഭഗവാൻ ഒരു സുഹൃത്ത് എന്ന നിലയിൽ നമ്മുടെ ജീവാത്മാവിനെ സഹായിച്ചുകൊണ്ടിരിക്കണം. ഏത് സമയത്ത് എന്ത് ചെയ്താലും സഹായമാണ്. ഓക്കെ, അടുത്ത ശ്ലോകം. യസ്യ നാഹം കൃതഭാവോ ബുദ്ധിർയസ്യ ന ലിപ്യതേ ഹത്തോഭിസ ഇമം ലോക നാഹന്തിന നിബന്ധ്യതേ. മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടും കൂടി ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. ഇതാണ് ഇത്. ഇങ്ങനെ പറയുമ്പോ നരഹിംസയിൽ ഏർപ്പെട്ടാൽ എന്ന് പറയുമ്പോ എന്നാ ശരി നരഹിംസ ചെയ്യാം എന്നാ അതല്ല അർത്ഥം. ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞാലൊക്കെ തെറ്റാണ്. ആ അവസ്ഥയിലൊക്കെ എത്തണം. അങ്ങനെയുള്ള അവസ്ഥയിൽ എത്തുമ്പോ നരഹത്യ ചെയ്താലും കുഴപ്പമില്ല. വളരെ സിമ്പിൾ ആണ് അർജുനന്റെ കാര്യം. ഇത്ര ആലോചിച്ചാൽ മതി. അല്ലാത്തവർക്ക് അതൊന്നും പറ്റില്ല. അതാണ് നമ്മള് ചതുരാശ്രമവും ചതുർവർണ്ണങ്ങളൊക്കെ നമുക്ക് പറയുന്നത്. അതും പറ്റില്ലെങ്കിലാണ് അറ്റ്ലീസ്റ്റ് നമ്മളോട് പറഞ്ഞ് നാമസങ്കീർത്തനം നാമെങ്കിലും നമ്മള് ജപിക്കുക എന്ന് പറയുന്നത്. അത്രേ കലിയുഗത്തിൽ അത്തരം അവസ്ഥയിലാണ് നമ്മൾ എന്ന് പറഞ്ഞു തരാണ്. അപ്പൊ ഇത് പറയുമ്പോൾ ഈ പോയിന്റ് പിടിച്ചിട്ട് നരഹത്യ ചെയ്ത കുഴപ്പമില്ലല്ലോ. നമ്മളത് എന്താ പറയുന്നത്? നരഹത്യത്തിൽ ഹിംസകനല്ല. അത് ഇപ്പൊ നമ്മളെ രീതി പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ മത്സ്യമാംസം പാചകം ചെയ്തിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. ഞാൻ കഴിക്കുന്നില്ല, അപ്പൊ ഞാൻ അനുഭവിക്കുന്നില്ല, അതൊന്നല്ല. അതൊക്കെ കിട്ടും. മനസ്സിലായി? അപ്പൊ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകന ആ അവസ്ഥയിൽ എത്തുമ്പോൾ നരഹംസ ചെയ്യാം. അപ്പൊ അവിടെ ലെവലിൽ എത്തണം. അതേവരെ ഇതിന്റെ ഒക്കെ നമുക്ക് ലഭിച്ചിരിക്കും എന്നാ പറയുന്നത്. പരംപുരുഷന്റെയോ പരമാത്മാവിന്റെ നിർദ്ദേശമനുസരിച്ച് കൃഷ്ണബോധത്തോടെ പ്രവർത്തിക്കുന്നവൻ ഹിംസ ചെയ്താലും ഹിംസകനല്ല. പരംപുരുഷന്റെയോ പരമാത്മാവിന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കണം. ആ അവസ്ഥയിൽ എത്തുമ്പോൾ നമുക്ക് ഹിംസ ചെയ്ത പ്രശ്നമില്ല. അല്ലാത്തടത്ത കാലം ഹിംസ ചെയ്ത് കഴിഞ്ഞാൽ പാപം ലഭിച്ചിരിക്കും. പരംപുരുഷന്റെയോ പരമാത്മാവിന്റെ നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണബോധത്തോട് പ്രവർത്തിക്കാൻ ഹിംസ ചെയ്താലും ഹിംസകനല്ല. അയാൾക്ക് ഹിംസയുടെ പ്രതികരണം അനുഭവപ്പെടുകയില്ല. എവിടെ? ആ അവസ്ഥയിൽ എത്താത്തിടത്തോളം കാലം. മേലുദ്യോഗസ്ഥന്റെ കൽപ്പന പ്രകാരം മനുഷ്യനെ കൊല്ലുന്ന ഭടന്മാരിൽ കൊലക്കുറ്റം ചുമത്താറില്ലല്ലോ. ഒരു ഉദാഹരണം പറഞ്ഞു തരാണ് നമുക്ക്. അവർ ശിക്ഷിക്കപ്പെടാറില്ല താനും. പക്ഷെ സ്വച്ഛ പ്രകാരം നടത്തുന്ന ഈ വധമെങ്കിൽ തീർച്ചയായും കോടതി അയാളെ ശിക്ഷിച്ചിരിക്കും. വളരെ സിമ്പിളാണ്. നമ്മൾ ഇഷ്ടത്തിന് ഹിംസ ചെയ്തിട്ട് ഞാൻ ഫലം കാക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ശരിയാവൂല. നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം നമുക്ക് അനുഭവിച്ചേ തീരൂ. കൊന്ന പാപം തിന്നേ തീരൂ, അല്ലേ? അപ്പൊ കൊന്നിട്ട് തിന്ന, അതാണ് നമ്മളെ നാട്ടിലെ ചിന്താഗതി. ജനറൽ ആയിട്ട് പറഞ്ഞു. അപ്പൊ പാപങ്ങൾ തീർന്നു പോവല്ല. പക്ഷെ പറഞ്ഞത് എന്താണ്? കൊന്നിട്ട് പാപം തിന്നേ തീരുന്നാ പറയുന്നത്. അത് വലിക്കൂലാരും. അവിടെ ചെന്ന് ഷോർട്ട് കട്ട് ചെയ്യും, അല്ലേ? അതാണ് പ്രകടനം. അടുത്ത ശ്ലോകം. ജ്ഞാനം ജ്ഞേയം പരിജ്ഞാത ത്രിവിധം കർമ്മ ചോദന കരണം കർമ്മ കർത്തേതി ത്രിവിധ കർമ്മ സംഗ്രഹം. ജ്ഞാനം, ജ്ഞാന വിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന്റെ പ്രേരകങ്ങൾ. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിങ്ങനെ അതിന്റെ ഘടകങ്ങളും. അപ്പൊ നമ്മള് പറഞ്ഞ് 5 കാര്യങ്ങളാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ 5 കാര്യത്തിന് ഇന്ദ്രിയങ്ങളുണ്ട്, ശരീരമുണ്ട്, ജീവാത്മാവുണ്ട്, ഉദ്യമങ്ങളുണ്ട്, പരമാത്മാക്കളുണ്ട്. അങ്ങനെ 5 സെക്ഷൻ തിരിച്ചു. പിന്നെ അപ്പൊ അങ്ങനെ ചെയ്യുന്നതാണ് കർമ്മം. അങ്ങനെ ഒരു കാര്യം കർമ്മം ചെയ്യുമ്പോൾ ഇതൊക്കെ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അതിനെ കർമ്മമായിട്ട് കണക്ക് കൂട്ടില്ല. അപ്പൊ ആ കർമ്മം ചെയ്യാൻ പറ്റില്ല. കുറങ്ങുന്നല്ല, കർമ്മം ചെയ്യാനേ പറ്റില്ല. പക്ഷെ എന്താണ്? നമുക്ക് പരമാത്മാവില്ലാതെ നമ്മൾ ചെയ്യുന്നത് നമുക്ക് തോന്നും.
പക്ഷെ അത് തെറ്റാണ്. പരമാത്മാവും കൂടി ഇല്ലാതെ ആ കർമ്മം പൂർത്തീകരിക്കില്ല. അവിടെ അനുമതി നായകൻ ഇല്ലെങ്കിൽ അത് നടക്കില്ല. പിന്നെ അടുത്ത പോയിന്റ് പറയാണ്, എന്താണ് ആ കർമ്മം ചെയ്യണ കാര്യങ്ങൾ അത് ഹിംസ ആയാൽ പോലും അത് കർമ്മത്തിന്റെ ഫലമായി തീരില്ല. കർമ്മഫലം നമുക്ക് ലഭിക്കില്ല. എങ്ങനെ? ആ കർമ്മം ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ ആജ്ഞയ്ക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അത് പിന്നെ ഹിംസയായിട്ട് വരില്ല. അതില് പാപോ പുണ്യോ രണ്ടും ഉണ്ടാവില്ല. അതാണ് പ്രത്യേകത. പിന്നെ ഈ കർമ്മങ്ങളെ പറ്റി പറഞ്ഞു തരാണ്. എന്താണ് ഈ കർമ്മം? ഈ കർമ്മം നമ്മൾ ചെയ്യുമ്പോൾ ആ കർമ്മത്തിനെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ആ കാര്യം ചെയ്യുന്നത്? ഇപ്പൊ നമ്മള് എന്താണ് ഭഗവത പഠിക്കുന്നുണ്ട്. അപ്പൊ അതിനെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ, എന്തൊരു കർമ്മത്തിന് അതിന്റെ പ്രേരക ഘടകങ്ങൾ ഉണ്ട് എന്ന് പറയണം. ജ്ഞാനം, ജ്ഞാന വിഷയം, ജ്ഞാനി, അങ്ങനെ 3 കാര്യങ്ങളായിട്ട് തിരിച്ചിരിക്കുകയാണ്. അതിന്റെ സൈഡായിട്ട് വരുന്നതാണ് ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ്. അപ്പൊ അതിനെ ഈ പറഞ്ഞ കാര്യത്തെ തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പോകില്ലേ? ആ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നതാണ് നമ്മൾ കാര്യം ചെയ്യുമ്പോൾ ആ ജ്ഞാനം എന്താണ്, ജ്ഞാനം, ജ്ഞാന വിഷയം, ജ്ഞാനി, ഈ 3 കാര്യങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. പ്രേരകങ്ങൾ, 3 പ്രേരകങ്ങളുണ്ട്. ജ്ഞാനം, ജ്ഞാന വിഷയം, ജ്ഞാനി. അത് നമുക്ക് ഒരു കാര്യം ചെയ്യണതിന് മുന്നേ നമുക്ക് അതിനെപ്പറ്റി അറിയണം, അല്ലേ? നമ്മളിപ്പോ മൊബൈൽ, ലാപ്ടോപ്പ് ഓൺ ചെയ്യണമെങ്കിൽ ലാപ്ടോപ്പ് സ്വിച്ച് ഓൺ ചെയ്യണം എന്നൊക്കെ അറിയണം, അല്ലേ? അതാണ് ജ്ഞാനം. അപ്പൊ അതിനെപ്പറ്റിയുള്ള വിഷയം, അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയണത് ജ്ഞാനി, ആ അറിവുള്ള വ്യക്തി. ഈ കാര്യങ്ങൾ ഉണ്ടായാലോ നമുക്ക് അതിലേക്ക് കടക്കാൻ പറ്റുള്ളൂ, എന്നാലേ നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. പിന്നെന്താണ്? ഇന്ദ്രിയങ്ങൾ. അപ്പൊ അത് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ വേണം നമുക്ക്? നമ്മൾ ഇന്ദ്രിയങ്ങൾ വേണം. പിന്നെ നമ്മൾ അത് ചെയ്യണം. അറിഞ്ഞാൽ മാത്രം പോലല്ല, ചെയ്യണം. അപ്പൊ ഒരെണ്ണം അറിവ്, ഒരെണ്ണം അത് ചെയ്യാനുള്ള കഴിവ്, അതിലെ ചെയ്യുന്ന ടൂൾസ്. അതാണ് പറയുന്നത്. അപ്പൊ 2ആയിട്ട് തിരിച്ചിരിക്കുന്നത്. ഒന്ന് അറിവ്, ഒന്ന് അത് ചെയ്യുന്നത്. അത് ഒരു തരത്തിൽ പറഞ്ഞ ആപ്ലിക്കേഷൻസ്. നമ്മൾ പറയില്ല അപ്ലിക്കേഷൻസ് എന്ന് പറയൂലേ? അതാണ് ഇതിൽ പറഞ്ഞത്. ജ്ഞാനം, ജ്ഞാന വിഷയം, ജ്ഞാനി എന്നീ കർമ്മോപകരണം, കർമ്മം, കർത്താവ് എന്നിവ കർമ്മഘടകങ്ങളുമാകുന്നു. അപ്പൊ 3 അതിനെ ജസ്റ്റ് 2ആയിട്ട് തിരിച്ചിരിക്കുന്നു മാത്രമേ ഉള്ളൂ. കർമ്മം എന്ന് പറയുമ്പോൾ അതിനെ 2ആയിട്ട് തിരിച്ചിരിക്കുന്നു. ഒരെണ്ണം ഇപ്പൊ കമ്പ്യൂട്ടറിലെ ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും, നമുക്ക് കാണുന്ന ഹാർഡ്വെയർ പിന്നെ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ 2 സെക്ഷനായിട്ട് തിരിച്ചിരിക്കണം. ആ സെക്ഷനിൽ തന്നെ ആദ്യത്തിന് 3ആയിട്ട് തിരിച്ചിരിക്കുന്നു, രണ്ടാമത്തിന് വീണ്ടും 3ആയിട്ട് തിരിച്ചിരിക്കുന്നു. ഈ 6ഉം കൂടെ ഉണ്ടായാലും ആ കാര്യം നടക്കുള്ളൂ. അതാണ് ചുരുക്കി പറയുന്നത്. അപ്പൊ മനുഷ്യന്റെ പ്രവൃത്തിക്ക് 3ആയി ഒരു പ്രേരണയുണ്ട്. ഇതിനെ പ്രചോദനം എന്ന് പറയുന്നു. നമ്മള് എന്തൊരു പ്രവൃത്തി ചെയ്യുന്നതിന് മുന്നേ എന്താണ് പ്രേരണ ഉണ്ടാവും, നമുക്കത് ചെയ്യണം എന്നുള്ള ഒരു സംഗതി നമ്മളിലേക്ക് വരുമ്പോഴാണ് നമ്മൾ അതൊക്കെ നടക്കുള്ളൂ, അല്ലെ? നമ്മളിത് ആരെങ്കിലും വാട്സപ്പോ ഫേസ്ബുക്കോ ആരെങ്കിലും ഒക്കെ ത്രൂ ആണ് നമുക്കിത് അറിയണം. അപ്പൊ ഒരു പ്രേരണ നമുക്ക് കിട്ടി. അവിടെ നിന്നാണ് പിന്നെ അത് പ്രചോദനം. പിന്നെ അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ കടക്കുന്നത്. അപ്പൊ എന്തൊരു കാര്യം ചെയ്യുന്നതിന് മുന്നേ നമ്മൾ പെട്ടെന്ന് എടുത്ത് ചാടല്ല. ഒരു കാര്യം ചെയ്യുമ്പോ അതിനൊരു പ്രേരണ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷനിലേക്കാണ് തിരിയെന്ന് പറയുന്നത്. ആദ്യമായി വിചാരം, വികാരം, ഇച്ഛ എന്നീ മാനസിക പ്രക്രിയകളിലൂടെ കടന്നു പോകണം. ആദ്യം നമ്മള് ഒരു കാര്യം, ഇപ്പൊ ഒരു പൂവ് കണ്ടു കഴിഞ്ഞാല് നമ്മൾ എന്താണ്, പൂവ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇന്ദ്രിയങ്ങൾ വർക്ക് ചെയ്യാൻ തുടങ്ങും. അതിന്റെ മണം നല്ലതാണോ, അത് പൊട്ടിക്കണോ, ഇതൊക്കെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. അതാണ് വിചാരം, വികാരം, ഇച്ഛ എന്നീ മാനസിക പ്രക്രിയയിലൂടെ കടന്നു പോകുന്നു. അപ്പൊ നമുക്കത് പൂ പറിക്കണം എന്നുള്ള ഒരു അവസ്ഥയിൽ എത്തുമ്പോഴാണ് നമ്മൾ പൂ പറിക്കുക, അല്ലെങ്കിൽ പൂ പറിക്കില്ല. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് പൂ പറിക്കാന്നുള്ള അവസ്ഥ എത്തുന്നതിന് മുന്നേ പല കാര്യങ്ങളും നമ്മളിൽ കൂടെ കടക്കും. ചിലർക്ക് പൂ പറിക്കണ്ടെന്ന് തോന്നും, ചിലർക്ക് പൂവൊന്ന് മണക്കാൻ തോന്നും. അപ്പൊ ഈ അവസ്ഥകളൊക്കെ ഈ സെക്ഷനിൽ കൂടെ കടന്നു പോകണം. അതാണ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പൂ പറിക്കണ്ട, അവിടെയാണ് നമ്മൾ ഇപ്പോൾ മുന്നേ പറഞ്ഞപ്പോയിട്ടുള്ള ത്യാഗ മനോഭാവം, അതാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത് എന്നാണ് ചുരുക്കി പറയുന്നത്. ഈ പല സെക്ഷനിൽ കൂടെ കടന്നു പോകുമ്പോ ഏതെങ്കിലും ഒന്നിനെ ബ്ലോക്ക് ചെയ്താൽ മതി. അപ്പൊ എന്താണ്, ഒരു നദി പോകുമ്പോ അല്ലെങ്കിൽ ഒരു വെള്ളം പോകുമ്പോൾ ഒരെണ്ണം ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ വഴി തെറ്റിപ്പോകും. ഇതാണ്, ഇത്രയും സെക്ഷനുകളുണ്ട്. നമുക്ക് ഏതെങ്കിലും ഒന്ന് പിടിച്ചാൽ മതി, പിന്നെ അത് കട്ടാവും. അത് നല്ലതായാലും പൊട്ടയാണെങ്കിലും. അടുത്ത ശ്ലോകം. പ്രവൃത്തിക്ക് മുമ്പായി ഒരു ഇതിനെ പ്രചോദനം എന്ന് പറയുമ്പോൾ തന്നെ
ഒരു പ്രേരണ അതിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. ആദ്യമായി വികാരം ഇച്ഛ ആദ്യമായി വിചാരം വികാരം ഇച്ഛ എന്നീ മാനസിക പ്രക്രിയകൾ കടന്നു. ഏത് കർമ്മത്തിനും ഇതാണ് പ്രചോദനം. അപ്പൊ നമ്മൾ ആഗ്രഹിക്കും, എന്തെങ്കിലും കാര്യം ആഗ്രഹിക്കാണ്ട് നമ്മൾ അത് ചെയ്യൂല അല്ലെ. അപ്പൊ മനസ്സ് അതിന് ഇമ്പോർട്ടന്റ് പാർട്ടാണ്. പിന്നെ നമ്മൾ ചിന്തിക്കും അത് വേണോ വേണ്ടേ, ഇതൊക്കെ കടന്നതിന് ശേഷമായിരിക്കും നമ്മൾ ഒരു കാര്യം ചെയ്യുക. അതാണ് കർമ്മത്തിന്റെ പ്രചോദനം എന്ന് പറയാണ്. അപ്പൊ എന്താണ് നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ ചിന്തിക്കുക. ഏതാണ് നമുക്ക് ഇഷ്ടമുള്ള ആ കാര്യങ്ങൾ ചിന്തിക്കുക. നമുക്ക് ഇഷ്ടമില്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ കാര്യം ചിന്തിക്കാതിരിക്കുക. അപ്പൊ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ആ പ്രവൃത്തി നമ്മൾ ചെയ്യാൻ തുടങ്ങും. നമ്മൾ അറിയാതെ തന്നെ ആ പ്രവൃത്തി സ്റ്റാർട്ടാവും നമ്മൾക്ക്. അപ്പൊ അതാണ് നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കാനൊക്കെ വേണ്ടിയാണ് നമ്മൾ ഈ ഭക്തിയുടെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യണത് തന്നെ. പ്രവർത്തനങ്ങളുടെ പ്രചോദനം ലഭിക്കുന്നതിന് ധർമ്മശാസ്ത്രത്തിൽ നിന്നായാലും അധ്യാത്മിക ഗുരുവിൽ നിന്നായാലും അവയ്ക്ക് വ്യത്യാസമില്ല. അതാണ് ഇപ്പൊ ആ പോയിന്റിലേക്ക് എത്താണ് നമ്മൾ. കാരണം എന്താണ്, നമുക്ക് ഈ പ്രചോദനം അല്ലെങ്കിൽ പ്രേരണ ഈ അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ എന്നൊരു ആത്മീയ ഗുരുവിന്റെ നിന്നോ അല്ലെങ്കിൽ ധർമ്മശാസ്ത്രത്തിൽ നിന്ന് പഠിക്കണം. എന്താണ്, നമ്മൾ സ്ഥിരമായിട്ട് ഭാഗവതം വായിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ആ അവസ്ഥയില്ല, അതിലേക്ക് നമ്മൾ ഉദ്യമവും അതിലേക്ക് വരും. അതാണ് ആധ്യാത്മിക ഗുരുവിന്റെയോ ആധ്യാത്മിക ശാസ്ത്രത്തിൽ നിന്നോ നമ്മളത് പ്രചോദനം നമുക്ക് ലഭിക്കണം. അതിനു വേണ്ടി വർക്ക് ചെയ്യണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് മാറും. അപ്പൊ എന്തായാലും നമുക്ക് എന്താണ് ആഗ്രഹം അതിലേക്ക് നമ്മൾ കണക്ട് ചെയ്തിരിക്കണം. അത് അല്ലെങ്കിൽ എന്താണ് നമ്മുടെ മനസ്സ്, നമ്മൾ കർമ്മത്തിന് മുന്നേ പഠിച്ച് കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റൂല നമുക്ക്. അപ്പൊ കർമ്മത്തെ നല്ല കാര്യങ്ങളിലേക്ക് വേണ്ടി ഉപയോഗിക്കാം. കർത്താവും പ്രചോദനമുള്ളപ്പോൾ സർവേന്ദ്രിയ കേന്ദ്രമായി മനസ്സുൾപ്പെടെ ഇന്ദ്രിയങ്ങളും സഹായത്തോടെ യഥാർത്ഥ കർമ്മം രൂപം കൊള്ളും. യഥാർത്ഥ കർമ്മം ഭഗവത് സേവനം, അതാണ് യഥാർത്ഥ കർമ്മം എന്ന് പറയുന്നത്. ആ കർമ്മം എത്താൻ വേണ്ടി എന്താണ്, ശാസ്ത്ര ഗ്രന്ഥങ്ങൾ ആത്മീയ ഗുരുവിൽ നിന്ന് ശാസ്ത്രങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ അതിലേക്ക് തിരിയും. നമ്മളെ ചിന്ത വികാരം ഇച്ഛ ഇതൊക്കെ അതിലേക്ക് തിരിയും. അതിലേക്ക് തിരിയുമ്പോൾ എന്താണ്, നമ്മൾ ഇന്ദ്രിയങ്ങൾ അതിനനുസരിച്ച് വർക്ക് ചെയ്യും. ആ ഇന്ദ്രിയങ്ങൾ അതിനനുസരിച്ച് വർക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് എന്താണ്, പരമാത്മാവും ജീവാത്മാവും കൂടെ ഉണ്ടാവും. അപ്പൊ നമ്മൾ കർമ്മം കറക്റ്റ് ആയിട്ടുള്ള കർമ്മം രൂപം കൊള്ളും എന്ന് പറയുന്നത്. ഒരു ക്രിയയുടെ എല്ലാ ഘടകങ്ങളുടെയും ആകെത്തുകയാണ് കർമ്മസംഗ്രഹം എന്ന് പറയപ്പെടുന്നത്. അപ്പൊ പല ക്രിയകളുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുമ്പോഴാണ് കർമ്മം എന്ന് പറയുന്നത് അല്ലെ. നമ്മൾ ക്ലാസ് എടുക്കാൻ മുമ്പ് ആദ്യം തന്നെ നെറ്റ് ശരിയാക്കും, ഓൺ ചെയ്യും, അതൊക്കെ വരണം. അപ്പൊ പല ഘടകങ്ങൾ ചെയ്യുമ്പോൾ പരിപൂർണയിൽ എത്തണം. അവിടെയാണ് അതിന്റെ ഔട്ട്പുട്ട് എന്താണ്, നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും ചെയ്തിട്ട് കാര്യമില്ല. അതിങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് തെറിച്ചു പോകാൻ പാടില്ല. ഇതെല്ലാം കൂടെ കൂട്ടിണക്കുമ്പോ ഒരു പോയിന്റ് ഉണ്ട്, ആ പോയിന്റ് എന്ന് പറയാം പറ്റില്ല. പരീക്ഷയ്ക്ക് പഠിച്ച് ലാസ്റ്റ് പാസ്സാവണം എന്ന് പറഞ്ഞ പോലെ കർമ്മം. പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. ഈ പല കാര്യങ്ങൾ ചെയ്തിട്ട് ലാസ്റ്റ് എന്തായി, ചില വ്യക്തികളോട് പല കാര്യങ്ങളും പറയും. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ കുറെ ആൾ പറയാം അത് ചെയ്ത് ഇത് ചെയ്ത് അങ്ങനെ ചെയ്ത്, അതൊക്കെ പോട്ടെ, എന്തായി ലാസ്റ്റ് ചോദിക്കില്ലേ. ഇതാണ് കാര്യം, അതാണ് കർമ്മം. ഇതേപോലെ തന്നെയാണ് നമ്മൾ ഭക്തിയിലെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എന്തായി, നമുക്ക് ഒരവസ്ഥയിലേക്ക് എത്തണമല്ല. അപ്പൊ കർമ്മ സംഗ്രഹം, ആ കർമ്മ സംഗ്രഹം എന്നാണ് യഥാർത്ഥ കർമ്മത്തിലേക്ക് പോകണം. അതാണ് പ്രശ്നം. നമ്മൾ പലതും ചെയ്യുന്നുണ്ട്, പക്ഷെ കറക്റ്റ് പോയിന്റിലേക്ക് എത്താണ്ടാവുമ്പോൾ യഥാർത്ഥ കർമ്മ ആവില്ല എന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ജ്ഞാനം കർമ്മച്ച കർത്തച്ച ത്രിവിധം ഗുണഭേദ പ്രോച്യത്യ ഗുണസംഖ്യാന യഥാവക്ഷണുതാനബി. ഭൗതിക പ്രകൃതിക്ക് 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 തരത്തിലുള്ള ജ്ഞാനം, കർമ്മം, കർത്താവ് എന്നിവയുണ്ട്. അവയെപ്പറ്റി ഇനി കേൾക്കും. അടുത്ത പ്രശ്നം. ഇനി നമ്മളെ ഗുണമനുസരിച്ച്, അതായത് പ്രകൃതിയുടെ ഗുണമനുസരിച്ച്, അല്ലെങ്കിൽ നമ്മളെ ഗുണം എന്ന് പറയാം, ആ ഗുണമനുസരിച്ച് ഈ ജ്ഞാനവും കർമ്മവും കർത്താവും എന്നിവയിലുണ്ട് വ്യത്യാസം എന്ന് പറയുന്നത്. രജോ ഗുണമുള്ള വ്യക്തിക്ക് അവന്റെ ജ്ഞാനം ആ രീതിയിലായിരിക്കും. അവൻ അങ്ങനത്തിലുള്ള ജ്ഞാനം ആഗ്രഹിക്കുള്ളൂ അല്ലെ. രജോ ഗുണമുള്ള അല്ലെ തമോ ഗുണമുള്ള വ്യക്തി അവന്റെ ജ്ഞാനം, അവന് ജ്ഞാനില്ല എന്ന് പറയാൻ പറ്റില്ല. തമോ ഗുണമുള്ള വ്യക്തിക്ക് ജ്ഞാനം ഇല്ല എന്ന് പറയാൻ പറ്റുമോ? അവന് ജ്ഞാനം ഉണ്ടാവും, പക്ഷെ അവന്റെ ജ്ഞാനം അല്ലെ, രാവണന് ബുദ്ധിയുണ്ട്, രാവണന് ജ്ഞാനമുണ്ട് അല്ലെ, അവന്റെ ജ്ഞാനം വ്യത്യസ്തമായിരിക്കുന്നു. ഹിരണ്യകശിപിനും ജ്ഞാനമുണ്ട് അല്ലെ, അവന്റെ ജ്ഞാനം ആ ലെവലിലായിരിക്കും. അതാണ് പറഞ്ഞത്, നമ്മളെ
എന്താ പ്രകൃതിയുടെ ത്രിഗുണം. അതിന് നമ്മൾ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ആദ്യമേ നമ്മളോട് പറഞ്ഞു തന്നതൊക്കെ ശരിയാക്കി കൊണ്ടുവരണം. അത് ആദ്യമേ നമ്മളോട് പഠിപ്പിച്ചതാണ്. അങ്ങനെ കൊണ്ടുവന്നാലേ നമ്മുടെ ജ്ഞാനം നേർവഴിക്ക് പോവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആ വഴിക്കൊന്നും പോയില്ലെങ്കിൽ നമ്മള് നമുക്കുണ്ടാവുന്ന ജ്ഞാനം, നമുക്കുണ്ടാവുന്ന കർമ്മം, കർത്താവ്, ഇതൊക്കെ എന്താണ്? ഇതായി മാറും. നമ്മുടെ ജ്ഞാനം ആ ലെവൽ തമോ ഗുണത്തിലുള്ള രീതിയിലാണ് നമ്മൾ ജീവിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജ്ഞാനവും തമോ ഗുണത്തിലുള്ള ജ്ഞാനമായിരിക്കുന്നു. നമ്മൾ അതിന്റെ അപ്പുറത്തേക്ക് കടക്കൂല. നമ്മൾ അതിൽ ഹാപ്പിയാണ്. നമ്മൾ അവിടെ നിൽക്കും. അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ത്രിഗുണങ്ങൾക്കനുസരിച്ച് ജ്ഞാനം, കർമ്മം, കർത്താവ് എന്നിവയ്ക്ക് വരുന്ന വ്യത്യസ്തത്തെ കുറിച്ചാണ് ഇനി ഭഗവാൻ പറയാൻ തുടങ്ങുന്നത്. അപ്പൊ ജ്ഞാനം എന്ന് പറയുമ്പോ അവനെ സംബന്ധിച്ച് ആ ജ്ഞാനം എന്ന് തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ രീതിയിൽ, അതായത് ആത്മീയ രീതിയിൽ പറഞ്ഞ അറിവില്ല എന്ന് പറഞ്ഞാലും അവനെ സംബന്ധിച്ച് അതൊന്നും ജ്ഞാനവന്റെ. അതാണ് പറഞ്ഞത്. അങ്ങനെ പോയി കഴിഞ്ഞാല് നമ്മള് ഭക്തിയിലേക്ക് അല്ലെങ്കിൽ ആത്മീയതയിലേക്ക് ഉയരാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇനി ഇതിനെപ്പറ്റി പറയണം. സർവഭൂതേഷു ഏനകം ഭാവഭവ്യമീഷതേ അവിവ്യക്തം വിഭക്തേഷു തദജ്ഞാനം വിദ്ധി സാത്വികം. അസംഖ്യ രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നെങ്കിലും എല്ലാ ജീവജാലം അവിഭക്തമായ ഒരു അധ്യാത്മ പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സാത്വികമായതെന്ന് മനസ്സിലാക്കണം. ജ്ഞാനം, ശരിക്കും ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സാത്വികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുമ്പോൾ എല്ലാ ജീവജാലങ്ങളിലും, അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാണ് അതൊക്കെ, എല്ലാ ജീവജാലങ്ങളിലും ഒരു ആത്മീയ പ്രകൃതിയെ കാണാൻ കഴിയുന്നവൻ, അല്ലെങ്കിൽ എല്ലാ ജീവജാലങ്ങളിലും ഭഗവാനെ കാണാൻ കഴിയുന്നവനാണ് ശരിക്കും എന്താ ജ്ഞാനി, അല്ലെങ്കിൽ സാത്വികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ഒരു സാത്വികന്റെ അവസ്ഥയിലേക്ക് ഉയരുമ്പോൾ ആ വ്യക്തിക്ക് എല്ലാവരെയും ഒരേ രീതിയിൽ കാണാൻ കഴിയും. അപ്പോഴാണ് അത് ആ ജ്ഞാനത്തെയാണ് സാത്വിക ജ്ഞാനം എന്ന് പറയുന്നത്. ആ ജ്ഞാനത്തെയാണ് സാത്വിക ജ്ഞാനം എന്ന് പറയുന്നത്. ദേവനാവട്ടെ, മനുഷ്യനാവട്ടെ, പക്ഷിമൃഗങ്ങളോ ജലജന്തുക്കളോ വെറും സസ്യങ്ങളോ ആകട്ടെ, സർവ്വ ജീവജാലം ഒരേ ജീവാത്മാവിനെ കാണാൻ കഴിയുന്ന വ്യക്തിക്ക് സാത്വിക ജ്ഞാനമുണ്ട്. ജ്ഞാനത്തെ ഒരേ പോയിന്റ്സിനെ പറ്റി വിശദീകരിക്കണം. ജ്ഞാനത്തെ പറ്റി വിശദീകരിക്കുന്ന സമയത്ത് പറയാണ് എല്ലാ ജീവജാലങ്ങളിലും ഭഗവാനെ കാണാൻ കഴിയുന്നവൻ, ആ വ്യക്തിയെ നമുക്ക് സാത്വികൻ അല്ലെങ്കിൽ സാത്വിക ജ്ഞാനമുള്ളവൻ എന്ന് പറയാൻ കഴിയും. എല്ലാ ജീവസത്തുകളിൽ ചൈതന്യം നിലകൊള്ളുന്നു. പൂർവകർമ്മക്കനുസരിച്ചാണ് അവ വിവിധ ശരീരങ്ങൾ എടുക്കുന്നേയുള്ളൂ. ക്ലിയർ ആയിട്ട് പറഞ്ഞു തരികയാണ്. ചൈതന്യം ഒന്ന് തന്നെയാണ്, പക്ഷെ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത അല്ലെങ്കിൽ പൂർവകർമ്മങ്ങളിൽ ചെയ്ത അനുസരിച്ചാണ് അവൻ വിവിധ ശരീരങ്ങൾ എടുക്കുന്നത്. അവന്റെ ഉള്ളിലുള്ള ചൈതന്യം എല്ലാതും ഒന്ന് തന്നെയാണ്. ആനയായാലും കുതിരയാണെങ്കിലും എല്ലാതും ഒരു ചൈതന്യം തന്നെയാണ്. പക്ഷെ അവൻ ചെയ്ത കർമ്മബലങ്ങളാണ് അവന് ആ ശരീരം ലഭിക്കുന്നത് എന്ന് പറയുന്നത്. ആ ചൈതന്യം അനശ്വരമാണ്. ശരീരമാകട്ടെ നശ്വരവും. വ്യത്യസ്തങ്ങളാണെന്ന് കാണപ്പെടുന്നത് ശരീരമായിട്ടാണ്. അപ്പൊ നമുക്ക് ശരീരമാണ് വ്യത്യസ്തമാണ്, ആത്മാവിന് വ്യത്യസ്തമില്ല. അപ്പൊ വീണ്ടും നമുക്ക് ഈ പോയിന്റ് ശരിക്കും 2-ാം അധ്യായത്തിലെ ആ ശ്ലോകത്തിനോടൊക്കെ ഉപമിക്കാം നമുക്ക്. കാരണം ശരീരത്തിന് മാത്രമേ മാറ്റമുള്ള, ആത്മാവിന് മാറ്റമില്ല എന്ന് നമ്മളോട് പറഞ്ഞു. അത് മനസ്സിലാക്കുന്ന ആ വ്യക്തിയാണ് സാത്വികമായിട്ടുള്ള ജ്ഞാനമുള്ളവൻ. അവനാണ് യഥാർത്ഥ സന്യാസി എന്നും കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ആ സന്യാസത്തിന്റെ പരിപൂർണത എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളെയാണ് സന്യാസി എന്ന് പറയാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നെ അടുത്ത സ്ഥലം പൃഥക്തേനജ്ഞാനം നാനഭവാൻ പ്രതിക്താൻ വേദി സർവേഷു ഭൂതേഷു തദജ്ഞാനം വിദ്ധി രാജസമായിട്ടുള്ള ജ്ഞാനം. ഓരോ ശരീരത്തിനും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസമാണ് എന്ന് നീ മനസ്സിലാക്കണം. അത് എൻ്റെ കാര്യം എനിക്ക്, നിന്റെ കാര്യം നിനക്ക്, ഞാൻ ചെയ്യുന്നത് എനിക്ക് വേണ്ടി എന്നുള്ള മനസ്സ് വരുമ്പോൾ ആ വ്യക്തിയെ, അങ്ങനെയുള്ള ജ്ഞാനമുള്ള വ്യക്തിയെ രാജസ്യമായിട്ടുള്ള ജ്ഞാനി എന്ന് പറയാം. ഭൗതിക ശരീരവും ആണ് ജീവാത്മാവെന്നും ദേഹനാശത്തോടെ അവയുടെ ബോധം നഷ്ടമാവുമെന്നുള്ള അറിവ് രജോ ഗുണത്തിലുള്ള ആളാണ്. ഈ ശരീരം ഉള്ളിടത്തോളം കാലം ഫുള്ള് എങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുന്ന ജീവിക്കാം.
അത് മാത്രം ചിന്തിക്കുക. അതാണ് അങ്ങനെയുള്ള ചിന്താഗതിയുള്ള വ്യക്തികളെയാണ് എന്താണ് രാജസികമായിട്ടുള്ള ജ്ഞാനമുള്ള വ്യക്തികൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ജനറൽ ആയിട്ട് പറയാ ഈ ഭൗതിക ലോകത്തിൽ 99% രജോ ഗുണമുള്ളവർ എന്ന് പറയുന്നത്. നമ്മൾ സാത്വികമായിട്ടുള്ള പറയും മാതാജി, ശിവമാതാജി ഒന്നും കൂടി പറയൂ പ്രഭുജി. ആ അവസാനം പറഞ്ഞത് ഒന്നാമത്തത് സെൽഫിഷ്നെസ് ആണ് ഉള്ളവര്, രണ്ടാമത്തത് സെൽഫിഷ്നെസ് അല്ല. സാത്വികം എന്ന് പറഞ്ഞാൽ സെൽഫിഷ് അല്ലല്ല. സാത്വികല്ലേ മന രാജസത്തില് 2 പോയിന്റ് പ്രഭുജി പറഞ്ഞു. ഇപ്പൊ ഫസ്റ്റ് പറഞ്ഞത് ഒന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞത് ഓരോ ജീവജാലങ്ങളിലും, അതായത് ഇപ്പൊ ആനയുണ്ടെങ്കിൽ ആനാന്ന് നമുക്ക് കാണാൻ കഴിയുള്ളൂ, കുതിര അങ്ങനെ കാണാൻ പറ്റില്ല അല്ലേ? ആ അവസ്ഥ അതാണ്. അങ്ങനെയുള്ള അവസ്ഥ നമുക്ക് കാണാനുള്ള കഴിവില്ല, അതാണ് സത്യം. മനസ്സിലായില്ലേ? അതാണ് അവസ്ഥ. പിന്നെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കാര്യം നോക്കും. അപ്പൊ എന്താണ്, ആനനെ കണ്ടാൽ നമ്മ ഓടും അല്ലേ? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഞാൻ എന്റെ കാര്യമാണ് ഞാൻ നോക്കാം. മനസ്സിലായ? അത്രയും നമ്മളെ ലെവലുള്ളൂ, ആ ചിന്താഗതി ഉള്ളൂ. അപ്പൊ പറഞ്ഞു അതാണ് ദേഹം. അപ്പൊ എന്താണ് നമുക്ക് നമ്മ ഓടുന്ന എന്താണ്, നമ്മളെ ദേഹനാശത്തോടുകൂടി എന്താണ് ഭൗതിക ശരീരമാണ് ജീവാത്മാവെന്നും ദേഹനാശത്തോടുകൂടി അവയുടെ ബോധം നഷ്ടമാകുമെന്നുള്ള അറിവാണ് രജോ ഗുണം. ആ അറിവാണ് നമുക്കുള്ളത് അല്ലേ? നമ്മൾ ഓടിയിട്ടില്ലെങ്കിൽ ആന പിടിച്ച് നമ്മളെ ലെവൽ ചെയ്യും. അപ്പൊ എന്താണ് ഈ നമ്മളെ ആത്മാവല്ല, നമ്മളെ ശരീരത്തിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം അല്ലേ? ആയ ലെവലിലുള്ള ജ്ഞാനം, അതാണ് രജോ ഗുണം ബാധിതരാണ് നമ്മളെല്ലാവരും എന്ന് പറഞ്ഞതിന്റെ കാര്യം. ഇവർക്ക് അതായത് സാത്വിക ഗുണമുള്ളവർക്ക് അറിയാം എന്ത്, അവര് ജീവാത്മാവ് ഓരോ ജീവാത്മാവിലുള്ളത് ശരീരം എന്ന് പറഞ്ഞത് കഴിഞ്ഞ ജന്മത്തിന്റെ പൂർവിക ജന്മങ്ങളുടെ പൂർവ്വജന്മങ്ങൾക്കനുസരിച്ച് വിവിധ ശരീരങ്ങൾ കിട്ടണതാണ്. അത് ആർക്ക് മനസ്സിലാവും? ജ്ഞാനിക്ക് മനസ്സിലാവുള്ളൂ. ജ്ഞാനി ആനനെ കാണുമ്പോൾ ആനനല്ല കാണാം, അതിലുള്ള ആത്മാവിനെ കാണും. നമ്മ കാണുമ്പോ ആനനെ കാണും. മനസ്സിലായില്ലേ ഹരേഷ്ണ? മനസ്സിലായി പ്രഭുജി. മനസ്സിലായി. ഞാൻ പെട്ടെന്നായപ്പോ എനിക്ക് മനസ്സിലായി. അത്രേ ഉള്ളത്, വരില്ല. അപ്പൊ അത് ഞാൻ ഇന്നാളെ ഒരു ഇത് പറഞ്ഞു തന്നില്ലേ, ചട്ടമ്പിസ്വാമിയുടെ കഥ പറഞ്ഞില്ല എന്നാള്? പറഞ്ഞില്ല ഈ ക്ലാസ്സിൽ? നമ്മളെ ക്ലാസ്സിൽ തന്നെ അല്ലേ പറഞ്ഞ ചട്ടമ്പിസ്വാമി നായനെ കണ്ടിട്ട് ക്ലാസ്സിലാണെന്ന് പറഞ്ഞുണ്ട്. പറഞ്ഞിട്ടില്ലേ? ഒന്നുകൂടെ പറയോ പ്രഭുജി? ഞാൻ ഓർമ്മയില്ല. ഇല്ലേ? അത് ഇതേ പോയിന്റ് ആണ്. ഞാൻ ഇപ്പൊ ചട്ടമ്പിസ്വാമിയുടെ കഥ ഞങ്ങൾക്ക് മുഴുവൻ അറിയില്ല, ഞാൻ കേട്ടറിവാണ്. അതായത് ചട്ടമ്പിസ്വാമി ജ്ഞാനിയാണല്ലോ ഓട്ടോമാറ്റിക്കൽ. അപ്പൊ അവര് അവിടത്തുള്ള വലിയൊരു ധനികൻ അദ്ദേഹത്തെ വിളിച്ച് ഒരു സൽക്കാരമൊക്കെ കൊടുക്കുമല്ലോ, നമ്മുടെ നാട്ടിലത്തെ സ്ഥിരം ഒരു ഇതുണ്ടല്ല. അതിനെ കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തൊട്ടടുത്ത് നായ്ക്കളും വന്നിരുന്ന് കഴിക്കാൻ തുടങ്ങി. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് ആ വ്യക്തി ഉണ്ടല്ലോ ധനികൻ, ആ വ്യക്തി എന്ത് ചെയ്തു, നായനെ ആട്ടിപ്പായിക്കുമല്ല, കാരണം വീട്ടിൽ വന്ന് കഴിക്കാന്നൊക്കെ സമ്മതിക്കില്ലല്ലോ സാധാരണ നമ്മൾ എല്ലാവരും ചിന്താഗതി. അപ്പൊ ചട്ടമ്പിസ്വാമി പറയണ, നീ ആരെയും ഓടിപ്പിക്കണം, ഇത് നിന്റെ മുത്തച്ഛനും മുതുമുത്തച്ഛനാണ് ഇരിക്കണമെന്ന്. മനസ്സിലായി? അതാണ് ജ്ഞാനി. അതാണ് വ്യത്യാസം. നമുക്ക് അത് കാണാനുള്ള കഴിവില്ല. അതാണ് ഇവിടെ പറയുന്നത്. രജോ തമോ ഗുണത്തിന് രാജസ്യ സ്വാഭാവികൾക്ക് അവന്റെ ജ്ഞാനം എന്ന് പറഞ്ഞത് ഈ ഭൗതിക ശരീരം തന്നെയാണ് ജീവാത്മാവ്. രണ്ടും ഒന്നാണ്. സിമ്പിളായിട്ട് പറഞ്ഞ എല്ലാവരെയും സമഭാവനയോട് കാണാൻ പറ്റണം. അതൊക്കെ നമ്മളെ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം. ഈ സമഭാവനയോട് കാണാൻ പറ്റിക്കഴിഞ്ഞാലേ നമുക്ക് ഭഗവാനെ കാണാൻ കഴിയുള്ളൂ. അവിടെയാണ് ആ അവസ്ഥയിലേക്ക്. അപ്പൊ അതിനു വേണ്ടി ഭഗവാനോട് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, നാമം ജപിക്കുകയാണ് ഭഗവാനോട്. കാരണം നമ്മളെ ചുറ്റും അത്ര ആവരണങ്ങളാണ് ഉള്ളത്. ഇതൊക്കെ പൊട്ടിച്ചിട്ട് വേണം നമുക്ക് കടക്കണമെങ്കിൽ. അത് കടന്നിട്ടാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതൊക്കെ കടന്നിട്ട് എവിടെ ഭഗവാന്റെ ലോകം, ഭൗതിക ലോകം വിട്ടിട്ടാണ് ആത്മീയ ലോകത്തിലേക്ക് കടക്കുന്നത്. ഭൗതിക ലോകത്തിൽ തന്നെ പല ലോകങ്ങളുണ്ട്. നമുക്ക് അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ജനലോകം, തപോലോകം, സത്യലോകം, ഇതൊക്കെ ഉയർന്ന ലോകങ്ങളാണ്. അവിടെ പോകുമ്പോ തന്നെ ഭഗവാന്റെ നാമം മാത്രം ജപിക്കുന്നവരാണ്. ആത്മീയമായിട്ടുള്ള ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. അവർക്ക് അവരെ തന്നെ മറന്നു പോകുന്ന അവസ്ഥയാണ് ആ അവസ്ഥ അവിടെ എത്തുമ്പോ തന്നെ.
അതും കഴിഞ്ഞിട്ട് വേണം കടക്കണമെങ്കിൽ. അപ്പൊ ആ അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് കലിയുഗത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം നാമജപമാണെന്ന് പറഞ്ഞു. ഹരേർ നമ കേവലം നസ്തേവൻ നസ്തേവ എതിരഞ്ഞത. അതാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ ശരീരത്തിന് പറയുന്ന ക്ഷണികമായ അജ്ഞാനത്തിന്റെ പ്രത്യക്ഷ ഭാവമാണ് ശരീരം എന്ന് പറയാണ്. അടുത്തത് തമോ ഗുണത്തിനെ പറ്റി, തമോ ഗുണമായിട്ടുള്ള ജ്ഞാനം. യദത്തു കൃഷ്ണവേദ കസ്മിൻ കാര്യ സക്തമഹൈതുകം അതത്താർത്ഥവത് ലബ്ധം ച താമസമുദാഹൃതം. കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അത് തന്നെയാണെന്ന് കരുതി നിസാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതുമായ അറിവാണ് തമോ ഗുണാത്മകമാണ്. തമോ ഗുണത്തിനെ പറ്റി പറയാണ്. കാരണം നമ്മൾ സാധാരണ രീതിയിൽ പറയാണ്, ശരിക്കും നമ്മള് സാധാരണക്കാരന്റെ ജ്ഞാനം എല്ലായ്പ്പോഴും തമോ ഗുണത്തിലാണെന്ന് പറയുന്നത്. കാരണം ബദ്ധമായ ജീവിതത്തിൽ എല്ലാവരും തമോ ഗുണത്തിലാണ് ജനിക്കുന്നത്. പ്രാമാണികരിൽ നിന്ന് ധർമ്മശാസ്ത്രങ്ങളിൽ നിന്ന് ജ്ഞാനം സമ്പാദിക്കാനാവാത്ത ഒരാളുടെ അറിവ് ശരീരത്തിനപ്പുറം പോവില്ല. അപ്പൊ ശരീരത്തിനപ്പുറം പോവാത്ത അവസ്ഥ, ആ അവസ്ഥ രജോ ഗുണത്തിനേലും താഴ്ന്ന ഒരവസ്ഥ. രജോ ഗുണം എന്ന് പറയുമ്പോ സെൽഫിഷ് ആണ്. പക്ഷെ ഇതെന്താണ്? സെൽഫിഷ് എന്നും കൂടെ അറിയാൻ പറ്റാത്ത അവസ്ഥ. അതാണ് നമ്മുടെ അവസ്ഥ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒന്നില്ലെങ്കിൽ എനിക്ക് വേണ്ടി അതുമില്ല, അതടക്കം എനിക്കറിയാത്ത അവസ്ഥ. അയാൾക്ക് ധനം തന്നെയാണ് ഈശ്വരൻ, അറിവ് എന്നാൽ ശാരീരിക ആകാശം, അതായത് മൃഗതുല്യമായിട്ടുള്ള ജീവിതം. നമ്മൾ രാവണനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ അതിനും താഴ്ന്ന ലെവലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ മൃഗതുല്യമായിട്ടുള്ള ജീവിതത്തിന്റെ അവസ്ഥയുള്ള വ്യക്തികളായ ജ്ഞാനം, ആ ജ്ഞാനത്തിന് മാത്രമുള്ളതാണ് എന്താ പറയുന്നത്, തമോ ഗുണമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. ഭക്ഷണം, ഉറക്കം, സ്വയം രക്ഷ, മൈഥുന്യം, ഇത്ര ആവശ്യമുള്ളൂ, വേറെ ഒന്നും ആവശ്യമില്ല അവർക്ക്. ഇത് മാത്രം ചിന്തിക്കും, ഇതിനു വേണ്ടി പ്രവർത്തിക്കാം. ആ ജ്ഞാനത്തെയാണ് തമോ ഗുണജന്യമായ ജ്ഞാനം എന്ന് പറയുന്നത്. അവർക്ക് എന്താ പറയുന്ന, ഒരു മൃഗത്തിനെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും കൂടെ ചിന്തിക്കില്ല എന്ന് മനസ്സിലായ. ഈ 4 കാര്യം മാത്രം ആർക്ക് തമോ ഗുണമുള്ള വ്യക്തികൾക്കേ ഉള്ളൂ. അതായത് ഭക്ഷണം, ഉറക്കം, സ്വയം രക്ഷ, മൈഥുന്യം. അത് ശരിക്കും മൃഗതുല്യമായിട്ടുള്ള അവസ്ഥ, മൃഗതുല്യമായിട്ടുള്ള ജീവിത രീതി. ആ ജ്ഞാനത്തെയാണ് തമോ ഉള്ള ജ്ഞാനം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. 5 മിനിറ്റ് കൊണ്ട് എടുക്കട്ടെ, ഇന്ന് ലേറ്റ് ആയി പോയി. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. നിയതം സംഗരഹിത ആരാഗദേശദാകൃതം അഫല പ്രപ്സന്ന കർത്ത കർമ്മ യഥസ്വാത്വിക മുച്യതേ. അനാസക്തിയും രാഗദോഷരഹിതമായും ബലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിലുള്ള ചെയ്യപ്പെടുന്ന കർമ്മം സാത്വികം എന്ന് പറയപ്പെടുന്നു. ഇനി ജ്ഞാനത്തെ പറ്റി പറഞ്ഞു. ഇനി കർമ്മത്തെ പറ്റി പറയാണ്. കർമ്മം എന്ന് പറയുമ്പോൾ അതില് നമ്മൾ ചെയ്യുന്ന കർമ്മം ആസക്തി ഇല്ലാതെ, നമുക്കറിയാം, രാഗദോഷരഹിതവും ബലാസക്തി കൂടാതെയും നിയന്ത്രിതമായി വിധത്തിൽ ചെയ്യപ്പെടുന്ന കർമ്മം എന്താണോ ആ കർമ്മത്തെയാണ് സാത്വികമായിട്ടുള്ള കർമ്മം. അതിൽ നമുക്ക് ബലം പ്രതീക്ഷിക്കുന്നില്ല. കർത്തൃത്വാവകാശമോ ആസക്തിയോ തജന്യങ്ങളായ രാഗദേശങ്ങളോ കൂടാതെ ഭഗവത് പ്രീതിക്ക് വേണ്ടി കൃഷ്ണാവബോധത്തോടുകൂടി അനുഷ്ഠിക്കണം. അതിൽ നിന്നുള്ളവാകുന്ന സംതൃപ്തിയോ ആത്മാഭിമാനമോ കണക്കാക്കാതെ ചെയ്യുന്ന കർമ്മം സാത്വികമാണ്. നമുക്ക് അത് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങൾ കിട്ടും, അല്ലെങ്കിൽ എനിക്ക് അതിന്റെ പ്രസക്തി കിട്ടണം, നമുക്കറിയില്ല, ഫേമസ് ആവണം, അതിനു വേണ്ടി ചെയ്യണത്, ഇതൊന്നും സാത്വികമായിട്ടുള്ള കാര്യത്തിൽ വരില്ല. നമ്മ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മളെ ഒരു ഡ്യൂട്ടി എന്ന് പറഞ്ഞ പോലെ ചെയ്തു പോവാം. അതിന്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ രാജസേയ പോകും. അപ്പൊ അത് ചെയ്യാതിരിക്കാം. എന്ത് കാര്യം ചെയ്യുമ്പോ അത് ഞാനില്ലെങ്കിൽ കാര്യം നടക്കും. വളരെ ഞാനാണ് എല്ലാത്തിന്റെ നിയന്താവ്, ഞാനില്ലെങ്കിൽ ഈ ഭൂമി കറങ്ങില്ല എന്നുള്ള ചിന്താഗതി ഉണ്ടല്ല. ഭൂമി എന്നാലും കറങ്ങും, നമ്മളില്ലെങ്കിലും കറങ്ങും, നമ്മൾ ഉണ്ടായാലും കറങ്ങും, ഒക്കെ കറങ്ങിക്കൊണ്ടിരിക്കും, ഒക്കെ ചലിച്ചുകൊണ്ടിരിക്കും. മനസ്സിലേ? അപ്പൊ ആയ ചിന്താഗതി, ഞാനില്ലെങ്കിൽ ഈ ലോകം ചലിക്കില്ല, അതൊക്കെ വേണ്ടെന്ന് വെക്കണം. ആസക്തി,
പിന്നെ പിന്നെ ചെയ്യുന്ന കാര്യങ്ങള് ഭഗവത് പ്രീതിക്കായിട്ട് ചെയ്യുക. ബേസിക് ആയിട്ട് സാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയുമ്പോൾ ഭഗവത് പ്രീതിക്കായിട്ട് ചെയ്യുന്ന കർമ്മത്തെയാണ് ശരിക്കും സാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. ബാക്കിയൊന്നും സാത്വികമല്ല. നമ്മള് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാലും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ലക്ഷ്യം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളില് നമുക്ക് പുണ്യം കിട്ടും, നമുക്ക് സ്വർഗ്ഗലോകത്തിൽ പോവാം. അതൊന്നും സാത്വികമായിട്ടുള്ള കർമ്മത്തിൽ വരില്ല. അതാണ് ചുരുക്കം. യത്തത്കാമപശ്യന്യ കർമ്മ സഹങ്കാരേണ വാമുന ക്രിയതേ ബഹുലായസം തത്രാജസമാധുഹൃതം. തന്റെ ആഗ്രഹം നിറവേറ്റാനോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസകർമ്മം. ഇപ്പൊ അടുത്ത പോയിന്റിലേക്ക് നമ്മൾ പറഞ്ഞ പോയിന്റ് തന്നെ, നമുക്ക് ആഗ്രഹങ്ങൾ, നമ്മൾ ആഗ്രഹത്തിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ എന്തോ അതെല്ലാതും രാജസ്യമായിട്ടുള്ള കർമ്മത്തിലേക്ക് പോകും എന്നാ പറയുന്നത്. അടുത്തത് അനുബന്ധം ക്ഷയം ഹിംസ അനഭ്ദേശ പൗരുഷം മോഹദ്ധാരഭ്യത കർമ്മ യത്തത്താമസമുച്യതേ. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയും അവഗണിച്ച് ശാസ്ത്രനിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം പോലെ ചെയ്യുന്ന കർമ്മം എത്രേ താമസം. താമസക്കാര് പിന്നെ എന്താണ്, അന്യർക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും പ്രശ്നമില്ല. നമ്മൾ സിമ്പിൾ ആയിട്ട് നമ്മളത് പറഞ്ഞിട്ടുണ്ട്. 3 കാര്യമാണ്: സാത്വികം, രാജസം, താമസ്യം എന്ന് പറയുമ്പോൾ സാത്വികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ദുഃഖം നമ്മുടെ ദുഃഖം, അവന്റെ സന്തോഷം നമ്മുടെ സന്തോഷം. രാജസ്യം എന്ന് പറയുമ്പോൾ അവന്റെ ദുഃഖം എന്റെ ദുഃഖമല്ല, എന്റെ സുഖം എന്റെ സുഖം, അവന്റെ സുഖം അവന്റെ സുഖം. അടുത്തത് താമസികം എന്ന് പറയുമ്പോൾ അവന്റെ ദുഃഖം എന്റെ സന്തോഷം, അവന്റെ സന്തോഷം എന്റെ ദുഃഖം. അതാണ് അവിടെ വരുമ്പോഴാണ് അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിക്കുക. അവർക്ക് എന്തായാലും എനിക്കെന്ത് പ്രശ്നം, മനസ്സിലായി? ശാസ്ത്രം എന്തായാലും എനിക്കെന്ത് പ്രശ്നം, ശാസ്ത്രങ്ങൾക്ക് എതിരെ പ്രവർത്തിക്കാം. മനസ്സിലായി? ശാസ്ത്രം ഇത് പറയുന്നത് ഞാൻ അത് ചെയ്യില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ കർമ്മം എത്രയോ താമസം. അപ്പൊ ആ ലെവലിലേക്ക് പോകും നമ്മൾ. അതാണ് ചുമതല ബോധമില്ലാത്ത കർമ്മം നാശകരമാണ്. വേദനിർദ്ദേശങ്ങളടങ്ങിയ നിയന്ത്രണങ്ങളെ തത്വങ്ങളെ അത് നശിപ്പിക്കുന്നു, നിയന്ത്രണ തന്ത്രങ്ങളെ അത് നശിപ്പിക്കുന്നു. അവ ആക്രമണ പ്രവർത്തനങ്ങളും അന്യജീവികൾക്ക് ക്ലേശം ഉണ്ടാകുന്നവയുമായിരിക്കും പലപ്പോഴും അത്തരം കർമ്മങ്ങൾ. അപ്പൊ അതാണ് നമ്മളെ സാധാരണ നമ്മള് വീട് വെക്കുമ്പോഴൊക്കെ നമുക്കറിയാം കുറെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മൾ അറിഞ്ഞും അറിയാണ്ട് ചെയ്യുന്ന ജീവികളെ അല്ലെ, അത്രയും കാലം അവരവിടെ ജീവിച്ചിരിക്കുകയാണ്, നമ്മൾ ഓടി വന്ന് അവരങ്ങോട്ട് ഓടിപ്പിച്ച് കളയണം അല്ലെ, ജനറൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അപ്പോഴും നമ്മൾ അന്യർക്ക് ക്ലേശങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് അങ്ങനത്തെ പൂജാവിധികളൊക്കെ വിധിച്ചിട്ടുള്ളത്, അതൊക്കെ നമുക്കറിയാം. അപ്പൊ അതൊക്കെ നാശകരമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേദങ്ങളനുസരിച്ച് നിയന്ത്രിതമായിട്ടുള്ള ജീവിതം, അതാണ് നമ്മൾ മിനിമലിസം എന്ന് പറയുന്നത്. ഏറ്റവും ചുരുക്കി അതാണ് ആചാര്യന്മാരൊക്കെ അവർക്ക് ഒരു 2 ഡ്രസ് ഉണ്ടാവുള്ളൂ, നമുക്ക് എത്ര ഡ്രസ് ഉണ്ട് നമുക്ക് തന്നെ അറിയില്ല അല്ലേ, ആ അവസ്ഥയാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് കർമ്മബലാണ്. അതിന്റെ മുകളിൽ ഒന്നിന്റെ മുകളിലും അല്ലെ ഒരു സാധനം ഉണ്ടാക്കണമെങ്കിൽ എത്ര കണക്ഷൻ ഉണ്ടാവും. ഇതൊക്കെ അപ്പൊ എത്ര കർമ്മങ്ങൾ, എത്ര ജന്മങ്ങൾ നമ്മൾ കയറി ഇറങ്ങണം. അപ്പൊ അത്രയും കലിയുഗത്തിന്റെ പ്രത്യേകതയാണെന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് പിടിച്ചാൽ കിട്ടൂല അത്. അപ്പൊ ലാസ്റ്റ് നമ്മളോട് പറഞ്ഞത് ഹരിഹരനാമ ഹരിഹരനാമ. നമ്മൾ അത്ര അവസ്ഥയാണ്. ചെറിയ കുട്ടികളെ നമ്മള് എന്താണ് അവർ പാട്ട് പഠിപ്പിക്കുന്ന പോലെയാണ്. പ്രകൃതിജന്യങ്ങളായ ഈ 3 ഗുണങ്ങളും ബന്ധനങ്ങൾ ഉണ്ടാക്കുന്നവയാണ്, മുക്തിദായകങ്ങളല്ല. സത്വഗുണത്തിനും ബന്ധനമുണ്ട്, നമുക്കറിയാം, അത് പഠിച്ച നമ്മൾ. എന്താണ്, സാത്വിക ഗുണത്തിലുള്ളവർക്കും ബന്ധനങ്ങള് ലഭിക്കും, സാത്വികമായിട്ടുള്ള വരുമ്പോൾ അവരവിടെ നിൽക്കും, ആ ഒരു അവസ്ഥയിൽ അവര് അവിടെ നിൽക്കും. അത് പറഞ്ഞാൽ അവർക്കും ബന്ധനങ്ങളുണ്ട്. ഈ 3 കഴിഞ്ഞാല് പ്രകൃതിയുടെ ഗുണങ്ങളാണ് ഈ 3: സാത്വികം, രാജസം, താമസ്യം. പ്രകൃതിക്ക് അപ്പുറമാണ് ആര്? ഭഗവാൻ. അടുത്ത ശ്ലോകം മുക്തസങ്കോസനാഹം. ഇവിടെ നിൽക്കണം. ഇത് താമസം കഴിഞ്ഞ് ഇനി അടുത്ത സെക്ഷൻ തുടങ്ങാണ്. ഹരേ കൃഷ്ണ. അപ്പൊ 10 തൊട്ടെല്ലാം വായിച്ചത് അതെ. ഹരേ കൃഷ്ണ. 10ാമത്തെ ശ്ലോകം പറയുന്നത് എന്താണ്? സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗികളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. ത്യാഗി, സന്യാസി എന്നൊക്കെ പറയുമ്പോൾ ത്യാഗികളെ പറ്റി പറയാണ്. അവർക്ക് എന്താണ്? ശുഭങ്ങൾ അശുഭമായ കർമ്മങ്ങൾക്ക് ആസക്തി. അതായത് ശുഭമാണ് അശുഭമാണെന്നൊക്കെ പ്രശ്നമില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് അതൊന്നും അവരെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല. പിന്നെ എന്ന് പറഞ്ഞത്
കർമ്മബലങ്ങളെ ഉപേക്ഷിച്ചവനാണ് ശരിക്കും എന്താണ് ത്യാഗി എന്ന് പറയുന്നത്. അല്ലാത്തന്നെ അതിന് ഉദാഹരണങ്ങൾ പറഞ്ഞാണ് നമ്മളിപ്പോ ക്ഷേത്രങ്ങള് അതിനോട് ബന്ധപ്പെട്ടുള്ള സ്ഥാപനങ്ങള് ഇതൊക്കെ ഉണ്ട്. അവിടൊക്കെ ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലെ, ഭക്തന്മാർ ചെയ്യുന്നുണ്ട്. അപ്പൊ അവര് ഫുൾ ടൈം പൂജ അല്ലല്ലേ ചെയ്യുന്നത് അല്ല. അപ്പൊ അവരും ശരിക്കും സന്യാസികളാണ്. കാരണം അവർ ചെയ്യുന്ന, അവർക്ക് അത് പ്രതീക്ഷയില്ലാത്ത ഭഗവാന് വേണ്ടി ചെയ്യുന്ന എന്ത് കാര്യം ചെയ്താലും അതെന്താണ്, അത് സാത്വികമാണ്. ആ വ്യക്തിനെ നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് സന്യാസി എന്ന് വിളിക്കാം. അതാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ നമ്മള് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞതിന്റെ കാര്യം. അതൊക്കെ എന്താണ്, നമ്മള് ഒരു തരത്തിൽ ചെയ്യുന്നതിൽ നിന്ന് ഭഗവാനായ ഭക്തിയുത സേവനങ്ങളാണ് അതൊക്കെ. പിന്നെ അനിഷ്ടം ഇഷ്ടം മിശ്രം, അതായത് ഭൗതിക ലോകത്തിൽ ഈ 3 കാര്യങ്ങളുള്ളൂ. ഒന്ന് ഇഷ്ടം ഉണ്ടാവും, ഒന്നിന് അനിഷ്ടം ഉണ്ടാവും, അല്ലെങ്കിൽ മിശ്രമായി. നമ്മളെല്ലാവരും ജീവിതം വളരെ സിമ്പിളാണ്. ഇഷ്ടം ഉണ്ടാവും, അനിഷ്ടം ഉണ്ടാവും, മിശ്രം ഉണ്ടാവും. ഇതുള്ളിടത്തോളം കാലം നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന പറയുന്നത്. അത് ആർക്കുണ്ടാവില്ല എന്ന് പറഞ്ഞ സന്യാസികൾക്ക് അത് ഉണ്ടാവില്ല. അവർക്ക് ഇഷ്ടം ഉണ്ടാവില്ല, അനിഷ്ടം ഉണ്ടാവില്ല, മിശ്രം ഉണ്ടാവില്ല. ആ അവസ്ഥ എത്തുമ്പോഴാണ് മുക്താവസ്ഥ എന്ന് പറയുന്നത്. പിന്നെന്താണ്, പിന്നെ എന്തൊരു കാര്യത്തിനും 5 കാരണങ്ങൾ, എന്തൊരു കാര്യം ചെയ്യണതിന് 5 കർമ്മം, ഒരു കർമ്മം ചെയ്യണമെങ്കിൽ 5 കാര്യങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്. ആ 5 കാര്യങ്ങളാണ് ശരീരം വേണം കർമ്മം ചെയ്യുന്ന ആൾ, അതായത് ആത്മാവ് തന്നെ. പിന്നെ ഇന്ദ്രിയങ്ങൾ വേണം, നാനാവിധത്തിൽ ഉദ്യമങ്ങൾ ഇതണം. പിന്നെ പരമാത്മാവ്. നമുക്ക് സാധാരണ രീതിയിൽ 3 കാര്യങ്ങൾ അറിയാം. ശരീരം ഉണ്ടെന്ന് അറിയാം, നമുക്ക് ഇന്ദ്രിയങ്ങൾ ഉണ്ടെന്ന് അറിയാം, നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കും. ഇത്രേ ഉള്ളൂ നമ്മളെ ലെവല്. കുറച്ചും കൂടെ ഉയർന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, ജീവാത്മാവ് പറയും. പിന്നെ അടുത്ത ലെവലുണ്ട് പരമാത്മാവ്. പരമാത്മാവും കൂടി ഇല്ലാതെ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോൾ പരമാത്മാവും കൂടി ഇല്ലാതെ ഒരു കാര്യവും നടക്കില്ല. അത് ന്യായമാവട്ടെ അന്യായമാവട്ടെ, തെറ്റോ ശരിയെന്നുള്ള പ്രശ്നമല്ല, ഇതിന് ഈ കാര്യങ്ങൾ വേണം എന്ന് പറഞ്ഞു. ശരീരം, വാക്ക്, മനസ്സ്, ഇതൊക്കെ ഈ 5 കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടും. ഈ 5 കാര്യങ്ങൾ ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അത് തെറ്റോ ശരിയോ എന്നതില്ല. ഭഗവാൻ തെറ്റ്, നമുക്ക് ആഗ്രഹം തെറ്റ് ചെയ്യാൻ ആഗ്രഹം, ഭഗവാൻ തെറ്റ് നമുക്ക് പറയും, തെറ്റ് ചെയ്തോളാൻ പറയും. ഞാൻ പലപ്പോഴും പറഞ്ഞു, കുട്ടികൾ മിഠായി വാങ്ങിക്കുന്ന പോലെ. അപ്പൊ പിന്നെ ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെ കർത്താവ് എന്ന് വിചാരിക്കാൻ തീർച്ചയായും ബുദ്ധിമാനല്ല. എന്താണ് ഈ 5 ഘടകങ്ങൾ, അതായത് പരമാത്മാവ് ഞാനാണ് എല്ലാതും ചെയ്യുന്നുള്ള ചിന്താഗതി തെറ്റാണ്. അങ്ങനെയുള്ളവരാണ് മൂഢൻ എന്ന് പറയുന്നത്. പിന്നെ ശരിക്കും ഭക്തൻ എന്ന് പറയും, സന്യാസി എന്ന് പറയുമ്പോൾ ഒന്നും കൂടെ പറഞ്ഞു തരാണ്. ആ വ്യക്തി നരഹത്യയിൽ, ഇത്ര ഓപ്പൺ ആയിട്ട് പറഞ്ഞുതരാം, നരഹത്യയിൽ ഏർപ്പെട്ടാലേ ഹിംസകനല്ല. അതിന്റെ അർത്ഥം നരഹത്യ ചെയ്യാനല്ല, പറയുന്നത് എത്ര ഉള്ളൂ. നരഹത്യയിൽ ഏർപ്പെട്ടാലും ഏറ്റവും തെറ്റതാണ്, നരഹത്യയാണ് അല്ലെ. ഒരു മനുഷ്യനെ തന്നെ വെട്ടിക്കൊല്ലാന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റാണ്. അപ്പൊ അത് അടക്കം ഹിംസയല്ല എന്ന് പറഞ്ഞു. എങ്ങനെ? ഭഗവാന് വേണ്ടിയാണ് ചെയ്യുന്നത്. അർജുനൻ ചെയ്തപ്പോൾ തന്നെ നമ്മളെന്ന അവസ്ഥയിലല്ല. അപ്പൊ നമ്മൾ ഇതിനെപ്പറ്റി നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ പാപങ്ങൾ ലഭിച്ചിരിക്കും. നമ്മൾ ആ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ പാപങ്ങൾ എത്തില്ല. അപ്പൊ ആ അവസ്ഥയിൽ ഇതൊന്നും ചെയ്യില്ല. പിന്നെ ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന്റെ പ്രേരകം. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി, അങ്ങനെ 3 ഘടകങ്ങളുണ്ട്. അതിനെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ്. ഈ 6 കാര്യങ്ങളാണ് ഒരു കാര്യം ചെയ്യിപ്പിക്കണം എന്ന് പറയാണ്. അപ്പൊ ചുരുക്കി പറയണ എന്തിനാണ്, ഇതിൽ ഏതെങ്കിലും ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിനെ കൺട്രോൾ ചെയ്താൽ തന്നെ നമ്മൾ എന്താണ്, നമ്മൾ ഉന്നതിയിലേക്ക് കടക്കും. അല്ലെങ്കിൽ 6 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഈ 6 കാര്യം നമ്മളെ കൂടി തന്നെയാണ് പോകുന്നത്. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉന്നതിയിലേക്ക് കടക്കാം. അപ്പൊ പ്രവൃത്തിക്ക് മുന്നേ ഒരു പ്രേരണയുണ്ട്. അപ്പൊ ആ പ്രേരണ നിയന്ത്രിക്കുക. ഇതിനെ പ്രചോദനം എന്ന് പറയുന്നു. അപ്പൊ ആ പ്രചോദനം എന്താണ്? അതാണ് പറഞ്ഞത്. ആ പ്രേരണ എന്തിലേക്ക് ആക്കണം? ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടത്താം. അപ്പൊ അത് പ്രചോദനമായിട്ട് മാറും. പ്രചോദനം കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്, അത് പിന്നെ നമ്മളെ വികാരം, വിചാരം, ഇച്ഛ ഇതിനെ ബാധിക്കും. അത് ബാധിച്ചു കഴിഞ്ഞാൽ എന്താണ്, നല്ലതാണെങ്കിൽ നല്ലതിലേക്ക് പോകും, പോട്ടുണ്ടെങ്കിൽ പോട്ടയിലേക്ക് പോകും. പിന്നെ ജ്ഞാനത്തെ പറ്റി ഒന്നുകൂടെ വിശദമായിട്ട് പറഞ്ഞു. ജ്ഞാനത്തെ പറ്റി ജ്ഞാനം, ജ്ഞാനി എന്നൊക്കെ പറഞ്ഞില്ല നമ്മൾ. ഇപ്പൊ ജ്ഞാനം എന്ന് പറയുമ്പോ അതിനെ 3ആയിട്ട് വീണ്ടും തിരിച്ചിരിക്കുകയാണ്. അതായത് സാത്വികമായിട്ടുള്ള ജ്ഞാനം, രാജസ്യമായിട്ടുള്ള ജ്ഞാനം, താമസികമായിട്ടുള്ള ജ്ഞാനം. സാത്വികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് എല്ലാ ജീവജാലങ്ങളിലും ജീവാത്മാവിനെ അല്ലെങ്കിൽ പരമാത്മാവിനെ കാണാൻ കഴിയും. അതാണ് പ്രത്യേകത.
മറ്റുള്ളവർക്ക് രാജസ്യമായിട്ടുള്ള ജ്ഞാനമുള്ളവർക്ക് ഇത് കാണാൻ കഴിയില്ല. അവർക്ക് എന്താണ്, ഓരോ ജീവിയും ഓരോ തരത്തിൽ തന്നെ കാണാൻ കഴിയുള്ളൂ. പിന്നെ അടുത്തത് എന്താണ്, തമോ ഗുണമുള്ളവർക്ക് എന്താണ്, അവരെ ചിന്താഗതി ഒരേ ഇതുള്ളൂ, ഭക്ഷണം, ഉറക്കം, സ്വയം രക്ഷ, മൈഥുന്യം. ഇതിന്റെ അപ്പുറത്തേക്ക് അവരില്ല. മൃഗതുല്യമായിരിക്കും അവര് ജ്ഞാനം. മൃഗത്തിനും ബുദ്ധിയും ബോധമൊക്കെ ഉണ്ട് അല്ലെ, അതിനറിയാം അവിടെ പോയി കഴിഞ്ഞാൽ വെള്ളം കിട്ടണമെന്നും ഇതൊക്കെ അതിനറിയാം. അത്രയും ഞാൻ അതിനുണ്ട്. അങ്ങനെ ജ്ഞാനമുള്ളവരെയാണ് താമസികമായിട്ടുള്ള ജ്ഞാനികൾ എന്ന് പറയുന്നത്. പിന്നെ പറഞ്ഞ കർമ്മത്തെ പറ്റി പറയാണ്. നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ സാത്വികമായിട്ടുള്ള കർമ്മം, രാജസീയമായിട്ടുള്ള കർമ്മം, താമസികമായിട്ടുള്ള കർമ്മം. അപ്പൊ അതില് സാത്വികമായിട്ടുള്ള കർമ്മത്തെ പറ്റി പറയുമ്പോൾ, മെയിനായിട്ട് പറയുമ്പോൾ ഭഗവത് പ്രീതിക്ക് വേണ്ടി ചെയ്യുന്ന എന്ത് കർമ്മമോ അത് സാത്വികമായിട്ടുള്ള കർമ്മമാണ്. അല്ല, നമ്മൾ ആഗ്രഹങ്ങൾ നിറവേറ്റേണ്ട കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജസ്യമായിട്ടുള്ള കർമ്മമാണ്. പിന്നെ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കി അതിൽ നിന്ന് എങ്ങനെയായാലും ശാസ്ത്രത്തെ അവഗണിക്കാം, മറ്റുള്ളവർക്ക് ഉപദ്രവങ്ങൾ ഉണ്ടാക്കാം, ക്ലേശങ്ങൾ ഉണ്ടാക്കാം, അങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങൾ താമസികമായിട്ടുള്ള കർമ്മങ്ങൾ എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടോ ഹരേ കൃഷ്ണ?